ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന പൈപ്പ്, അതായത് ഈ 4.5 ബുഷ് ഇട്ടിട്ട് 1 മീറ്ററോളം ഒരു 4 പൈപ്പിന് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് വെള്ളത്തിന് സ്റ്റോറേജ് ആയി നിർത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സ്റ്റോറേജായി സെറ്റ് ചെയ്തിട്ടുള്ളൊരു പൈപ്പാണെന്നാണ് പലരും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാൾ മൗണ്ട് ക്ലോസറ്റാണ് ഈ വീട്ടിലുള്ളത്. അത് താഴ്ഭാഗത്ത് ഇപ്പോൾ അടുത്ത് റീവർക്ക് ചെയ്തപ്പോൾ എടുത്തതാണ്. അപ്പോൾ അവിടെ പുഷ് കോക്കാണ്. നമ്മൾ സാധാരണ 2 രീതിയിലാണ് നമ്മൾ വാൾ മൗണ്ട് ക്ലോസറ്റ് സെറ്റ് ചെയ്യുക. ഒന്ന് പുഷ് കോക്ക് അല്ലെങ്കിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്. ഇത് രണ്ടും നമ്മൾ സെറ്റ് ചെയ്യുന്ന വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. കാരണം ഒരു മീറ്ററിൻ്റെ അടുത്ത് 4 ഇഞ്ച് വന്നിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് 2 ഭാഗത്ത് ഈ കാണുന്ന, അപ്പോൾ നേരത്തെ കണ്ട ആ പൈപ്പിൻ്റെ ഭാഗത്താണ് ഉണ്ടായിരുന്ന ആ പൈപ്പ് ഇട്ട് നമ്മളത് റിമൂവ് ചെയ്താണ്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ നേരെ കാണാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പോലെ 1.5 ഇഞ്ച് പൈപ്പ് നമ്മളിപ്പോൾ രണ്ടാമത് അടിച്ചതാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൂം എടുത്ത ഭാഗമായതുകൊണ്ട് ആദ്യത്തെ പൈപ്പ് നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ചതാണ്. കാരണം ആ പാരപ്പറ്റ്, ആ ബ്ലൂ കളറിലെ പാരപ്പറ്റ് നേരെയാണ് പോയിരുന്നത്. അപ്പോൾ അവിടെ ഒരു ലെങ്ത്ത് പൈപ്പ് കൊണ്ട് തകഞ്ഞിരുന്നു. ഇപ്പോൾ അവിടെ നമ്മൾ അഡീഷണൽ ആയിട്ട് 3 ലെങ്ത്ത് പൈപ്പ് അടിച്ചു കേട്ടോ. കാരണം ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് വളഞ്ഞ് വരണം. അപ്പോൾ ഈ കാണുന്ന 2 ഇഞ്ച് പൈപ്പിൻ്റെ അവിടെ റെഡ്യൂസ് ചെയ്തൊരു വാൾവ് കൊടുത്തിട്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ പ്രഷർ കിട്ടുന്ന രീതിയിൽ തന്നെ പ്ലംബ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്ലംബറിന് ചിലപ്പോൾ ഇത് ധാരണ ഉണ്ടാവില്ല. ഈ പുഷ് കോക്ക് എന്ന് പറഞ്ഞ സാധനം ഡയറക്റ്റ് 1.5 ഇഞ്ച് പൈപ്പ് നമുക്ക് അഡീഷണൽ ആയിട്ട് ആ പുഷ് കോക്കിൻ്റെ എൻഡിലേക്ക് എത്തിയാൽ മതി. നമ്മൾ ഇപ്പോൾ 4 ബാത്റൂമും 5 ബാത്റൂമും ഒക്കെ പുഷ് കോക്കിൽ കൊടുത്തിട്ടുണ്ട് 1.5 ഇഞ്ച് ഇറക്കിയിട്ട്. അപ്പോൾ അതിലൊന്നും നമുക്ക് ഈ സ്റ്റോറേജിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ആ വീടിൻ്റെ ഓണറെ അടുത്ത് ചോദിച്ചപ്പോൾ ആ വീടിൻ്റെ ഓണർക്കും വലിയ ധാരണയില്ല, എന്തിനാണ് ആ പൈപ്പ് കൊടുത്തിരിക്കുന്നത് വലിയ ധാരണയില്ല. അപ്പോൾ ഈ കാണുന്ന ബാത്റൂമിലേക്കാണ് ഈ കാണുന്ന 1.5 ഇഞ്ച് പൈപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. സെപ്പറേറ്റ് 1.5 ഇഞ്ച് ദീക വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിത് ആ പൈപ്പൊക്കെ കണക്ട് ചെയ്ത് മറ്റേ പൈപ്പ് ഒഴിവാക്കിയതിന് ശേഷം ഈ രീതിയിലുള്ള പ്രഷർ ഉണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ പ്രഷർ കൂട്ടാൻ പറ്റും. നമുക്ക് അവിടെ തിരിച്ച് കഴിഞ്ഞാൽ പ്രഷർ കൂട്ടാൻ പറ്റും. ഇപ്പോൾ ഒരു 8 ലിറ്റർ 9 ലിറ്ററിൻ്റെ അടുത്ത് നമുക്ക് സ്റ്റോറേജ് 10 ലിറ്റർ വരെ നമുക്ക് മാക്സിമം മതി. അതിൽ കൂടുതൽ വെള്ളം വേസ്റ്റാണ്. നമുക്ക് എത്ര വേണമെങ്കിലും പ്രഷർ കൂട്ടാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് പുഷ് കോക്ക്. നേരെ മറിച്ച് നമ്മൾ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിൽ അതിൻ്റെ വീഡിയോസ് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അതിലുള്ള സ്റ്റോറേജ് വെള്ളമേ കിട്ടുള്ളൂ. ഇപ്പോൾ ഒരാൾ യൂറിൻ അല്ലെങ്കിൽ മൂത്രിക്കാൻ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അത് ഫ്ലഷ് അടിച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് വരുമ്പോൾ വെള്ളം കുറച്ച് സമയം പിടിക്കുന്ന അറിയാൻ. ഇതങ്ങനെയല്ല, കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ടാങ്കിൽ നിന്ന് എത്ര വേണമെങ്കിലും വെള്ളം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഇത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ വീഡിയോയിൽ പറയാൻ കാരണം അങ്ങനെ ഒരു 4 ഇഞ്ച് പൈപ്പ് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ 4 ഇഞ്ച് പൈപ്പ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നില്ലെങ്കിൽ 1 ഇഞ്ച് പൈപ്പോ ഈ ടാങ്കിൽ നിന്ന് വരുന്ന 1 ഇഞ്ച് പൈപ്പോ അല്ലെങ്കിൽ 3/4 ഇഞ്ച് പൈപ്പോ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മീറ്റർ കൊടുത്തുകൊണ്ട് കുഴപ്പം വരില്ല. കാരണം അവിടെ സ്റ്റോറേജായി കിട്ടുമെന്ന് വിചാരിക്കുക. അല്ലാതെ ഈ 1.5 ഇഞ്ച് പൈപ്പ് നേരിട്ട് ടാങ്കിൽ നിന്ന് അവരെന്നെ അടിച്ചിട്ട് പിന്നെ അവിടെ 1 മീറ്റർ പൈപ്പ് കൊടുത്തുകൊണ്ട് അവിടെ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം അതൊരു ഭംഗിക്കേടാണ്. ആ പൈപ്പ് 4 ഇഞ്ച് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.